ഹലോ ഗൈസ്, കൊമേഴ്സ് ലോഗ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ് ബോണ്ട്, ഫീച്ചേഴ്സ് ഓഫ് ബോണ്ട്, ടൈപ്സ് ഓഫ് ബോണ്ട്, റിസ്ക് ഓഫ് ബോണ്ട് ആൻഡ് കോൺവെക്സിറ്റി ഓഫ് ബോണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ മീനിങ് ഓഫ് ബോണ്ട്. ബോണ്ട്സ് ആർ ഫിക്സഡ് ഇൻട്രസ്റ്റ് ബിയറിംഗ് സെക്യൂരിറ്റീസ് issued mainly by government or semi-government bodies or public corporations. ഗവൺമെൻറ്റോ സെമി ഗവൺമെൻറ് ബോഡീസോ പബ്ലിക് കോർപ്പറേഷൻസോ ഇറക്കുന്ന ഫിക്സഡ് ഇൻട്രസ്റ്റ് ബിയറിംഗ് സെക്യൂരിറ്റീസിനെയാണ് ബോണ്ട് എന്ന് വിളിക്കുന്നത്. ദ ഫണ്ടമെൻ്റൽ ഡിഫറൻസ് ബിറ്റ്വീൻ ഡിബഞ്ചേഴ്സ് ആൻഡ് ബോണ്ട്സ് is that latter is always secured because it is backed by specific assets. Debentures can be secured or unsecured. ഡിബഞ്ചർ പോലെ തന്നെ ഫിക്സഡ് ഇൻട്രസ്റ്റ് നൽകുന്ന ഒരു ഡെപ്റ്റ് ഇൻസ്ട്രുമെൻ്റ് ആണ് ബോണ്ട്. ഡിബഞ്ചറും ബോണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഡിബഞ്ചേഴ്സ് സെക്യൂറോ അൺസെക്യൂറോ ആവാം. ബോണ്ട്സ് എപ്പോഴും സെക്യൂർ ആയിരിക്കും. കൂടുതലും ഗവൺമെൻറ് സ്പോൺസേർഡ് ആയിട്ടുള്ള കമ്പനീസും ഗവൺമെൻറ്റും ഒക്കെ ആയിരിക്കും ബോണ്ട് ഇറക്കുന്നത്. പ്രൈവറ്റ് കമ്പനീസും ഉണ്ട്, എന്നാലും കൂടുതലും ഗവൺമെൻറ് സ്പോൺസേർഡ് ആയിട്ടുള്ള സെക്യൂർഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ് ബോണ്ട്. ഇനി നമുക്ക് ഫീച്ചേഴ്സ് ഓഫ് ബോണ്ട്സ് നോക്കാം. ബോണ്ടിൻ്റെ ഫസ്റ്റ് ഫീച്ചറാണ് ബോണ്ട് ഇൻഡംജർ. എല്ലാ ബോണ്ട്സിനും ഒരു ബോണ്ട് ഇൻഡംജർ കാണും. ബോണ്ട് ഇൻഡംജർ ഈസ് എ ലീഗൽ ഡോക്യുമെൻറ്റ് ദാറ്റ് കണ്ടെയ്ൻസ് ഫീച്ചേഴ്സ് ആൻഡ് ലീഗൽ പ്രൊവിഷൻസ് ഓഫ് ബോണ്ട്. ഒരു ബോണ്ടിനെ സംബന്ധിക്കുന്ന ബോണ്ടിൻ്റെ മച്യൂരിറ്റി ഡേറ്റ് എന്തേരമാണ്, അല്ലെങ്കിൽ ബോണ്ടിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്, ബോണ്ടിന് ആരാണ് ബോണ്ട് വാങ്ങുന്നത് അയാളുടെ ഒരു സിഗ്നേച്ചർ, പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ ലീഗൽ ടേംസ്, ഇത്ര നാൾ കഴിഞ്ഞിട്ട് കോളബിൾ ആണോ പുട്ടബിൾ ആണോ, അങ്ങനെ ബോണ്ടിൻ്റെ എല്ലാ ഫീച്ചേഴ്സും അടങ്ങുന്ന മെൻഷൻ ചെയ്യുന്ന ഒരു ലീഗൽ ഡോക്യുമെൻ്റ് ആണ് ബോണ്ട് ഇൻഡംജർ. ബോണ്ടിൻ്റെ ഫസ്റ്റ് ഫീച്ചറും ബോണ്ട് ഇൻഡംജർ തന്നെയാണ്. ബോണ്ടിൻ്റെ അടുത്തൊരു ഫീച്ചറാണ് ഫേസ് വാല്യൂ. ഫേസ് വാല്യൂ ഈസ് ദ പാർ വാല്യൂ. ഇൻട്രസ്റ്റ് ഈസ് പെയ്ഡ് ഓൺ ദ ഫേസ് വാല്യൂ. ഫേസ് വാല്യൂ എന്ന് പറയുന്നതാണ് ഒരു ബോണ്ടിൻ്റെ റിയൽ വാല്യൂ എന്ന് പറയുന്നത്. ഇൻട്രസ്റ്റ് കാൽക്കുലേഷനൊക്കെ ഈ ഫേസ് വാല്യൂവിന്മേലാണ് നടത്തുന്നത്. ഫേസ് വാല്യൂ മേ ബി ഹയർ ഓർ ലോവർ ദാൻ ഇഷ്യൂ പ്രൈസ്. ഫേസ് വാല്യൂ ഒരിക്കലും ഇഷ്യൂ പ്രൈസുമായിട്ട് സെയിം ആയിരിക്കണമെന്നില്ല. ഇപ്പം ഒരു ബോണ്ട് 100 രൂപയ്ക്കാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്, അപ്പം 100 രൂപയ്ക്ക് അത് വാങ്ങി, പക്ഷെ അതിൻ്റെ ഫേസ് വാല്യൂ 90 രൂപയുള്ളൂ. അപ്പം ആ ബോണ്ടിൻ്റെ ഇൻട്രസ്റ്റ് കാൽക്കുലേഷനൊക്കെ ഈ 90 രൂപയുടെ ഇത്ര ശതമാനം ആ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പം ബോണ്ടിൻ്റെ രണ്ടാമത്തെ ഫീച്ചറാണ് ബോണ്ടിനൊരു ഫേസ് വാല്യൂ ഉണ്ടായിരിക്കും. ഫേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിയൽ പാർ വാല്യൂ ആണ്. ബോണ്ടിൻ്റെ അടുത്തൊരു ഫീച്ചറാണ് കൂപ്പൺ റേറ്റ്. ദ ഇൻട്രസ്റ്റ് റേറ്റ് പേയബിൾ ടു ബോണ്ട് ഹോൾഡേഴ്സ് ഈസ് കോൾഡ് കൂപ്പൺ റേറ്റ്. ഇറ്റ് ഈസ് ഫിക്സ്ഡ് അറ്റ് ദ ടൈം ഓഫ് ഇഷ്യൂ ഓഫ് ബോണ്ട്. ഓക്കെ, ബോണ്ടിൻ്റെ അടുത്ത ഫീച്ചറാണ് ബോണ്ടിനൊരു കൂപ്പൺ റേറ്റ് ഉണ്ടായിരിക്കും. ഇൻട്രസ്റ്റ് റേറ്റ് എന്നല്ല ബോണ്ടിൻ്റെ ഇൻട്രസ്റ്റിനെ പറയുന്നത്, കൂപ്പൺ റേറ്റ് എന്നായിരിക്കും. ഇത് ബോണ്ട് ഇഷ്യൂ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുക ആ റേറ്റ് എത്രയാണ്. ബോണ്ടിൻ്റെ അടുത്ത ഫീച്ചറാണ് മച്യൂരിറ്റി. ബോണ്ട്സ് ഹാവ് എ ഫിക്സഡ് മച്യൂരിറ്റി ഡേറ്റ്. അപ്പോൾ ബോണ്ട്സിന് ബോണ്ട് ഇൻഡംജർ ഉണ്ട്, ഫേസ് വാല്യൂ ഉണ്ട്, ഇൻട്രസ്റ്റ് കൂപ്പൺ റേറ്റ് എന്നാണ് പറയുന്നത്. ബോണ്ട്സിൻ്റെ മച്യൂരിറ്റി ഡേറ്റ് ഫിക്സ്ഡ് ആണ്. ഇത്രയാണ് ബോണ്ട്സിൻ്റെ 4 ഫീച്ചേഴ്സ്. ഇനി അടുത്ത ഫീച്ചേഴ്സ് നോക്കാം. ബോണ്ടിൻ്റെ അഞ്ചാമത്തെ ഫീച്ചറാണ് റിഡംഷൻ വാല്യൂ. ദ എമൗണ്ട് ഓഫ് മണി ദാറ്റ് ഈസ് പെയ്ഡ് അറ്റ് ദ ടൈം ഓഫ് മച്യൂരിറ്റി ഈസ് കോൾഡ് റിഡംഷൻ വാല്യൂ. മച്യൂരിറ്റിയിൽ നമുക്ക് ബോണ്ട് ഇഷ്യൂവർ തരുന്ന എമൗണ്ട് ആണ് റിഡംഷൻ വാല്യൂ. ഇഷ്യൂ ചെയ്യുന്ന പല വാല്യൂസിനെ പറ്റി നമ്മൾ ഇഷ്യൂ പ്രൈസ് ഉണ്ട്, നമ്മൾ എത്ര രൂപയ്ക്കാണോ ബോണ്ട് വാങ്ങുന്നത്. ഫേസ് വാല്യൂ ഉണ്ട്, ഏത് എമൗണ്ടിന്മേലാണോ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി എത്ര എമൗണ്ട് ആണ് നമുക്ക് തിരിച്ച് കിട്ടുന്നത് എന്നുള്ളതാണ് റിഡംഷൻ വാല്യൂ. ബോണ്ട് ക്യാൻ ബി റിഡീംഡ് അറ്റ് പാർ ഓർ പ്രീമിയം ഓർ ഡിസ്കൗണ്ട്. ഇപ്പോൾ 100 രൂപയുടെ ഒരു ബോണ്ട് ആണെങ്കിൽ അറ്റ് പാർ 100 രൂപയ്ക്ക് തന്നെ റിഡീം ചെയ്യാം, അല്ലെങ്കിൽ അറ്റ് പ്രീമിയം നമുക്ക് എൻഡിൽ 110 രൂപ തരാം, അല്ലെങ്കിൽ ഡിസ്കൗണ്ട് 90 രൂപയെ നമുക്ക് തരുള്ളൂ. എങ്ങനെ വേണേ ബോണ്ട് റിഡീം ചെയ്യാം. അപ്പം ബോണ്ടിൻ്റെ അടുത്തൊരു ഫീച്ചറാണ് റിഡംഷൻ വാല്യൂ. ബോണ്ടിനൊരു റിഡംഷൻ വാല്യൂ ഉണ്ട്. അടുത്തതാണ് മാർക്കറ്റ് വാല്യൂ. മാർക്കറ്റ് വാല്യൂ ഇസ് ദ പ്രൈസ് അറ്റ് വിച്ച് ബോണ്ട് ഈസ് ട്രേഡഡ് ഓൺ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇറ്റ് ഈസ് ഡിഫറെൻറ്റ് ഫ്രം ഫേസ് വാല്യൂ, പാർ വാല്യൂ ആൻഡ് റിഡംഷൻ വാല്യൂ. നമ്മളിപ്പോൾ തന്നെ പറഞ്ഞു ഇഷ്യൂ പ്രൈസ് ഉണ്ട്, പാർ വാല്യൂ ഉണ്ട്, റിഡംഷൻ വാല്യൂ ഉണ്ട്. ഇനി അടുത്താണ് മാർക്കറ്റ് വാല്യൂ. ബോണ്ടിനൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ മച്യൂരിറ്റി വരെ ബോണ്ട് വാങ്ങിച്ച് നമ്മുടെ കൈ വെക്കണമെന്നില്ല, നമുക്കത് ഇടയ്ക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാം.
നമുക്കിപ്പോൾ കാശിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇത് വേറെ ആൾക്ക് വിറ്റ് നമുക്ക് ലിക്വിഡായിട്ടുള്ള ക്യാഷ് സംഘടിപ്പിക്കാം. അങ്ങനെയുള്ള കേസിൽ ആ ട്രേഡ് ചെയ്യുന്ന ഏത് വാല്യൂവിനാണോ, അത് ഫേസ് വാല്യൂ ആവണമെന്നില്ല, അത് റിഡംഷൻ വാല്യൂ ആവണമെന്നുമില്ല. നമ്മുടെ ഡിമാൻഡും സപ്ലൈ അനുസരിച്ച് മാർക്കറ്റ് ഫിക്സ് ചെയ്യുന്ന വാല്യൂ നമ്മൾ ബോണ്ട് ട്രേഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വാല്യൂ ആണ് മാർക്കറ്റ് വാല്യൂ. അപ്പോൾ അടുത്ത ഫീച്ചറാണ് ബോണ്ടിനൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അടുത്താണ് ട്രേഡബിലിറ്റി. നമ്മൾ പറഞ്ഞു ബോണ്ട് ട്രേഡ് ചെയ്യാമെന്ന്. സോ ബോണ്ട്സ് ട്രേഡബിൾ ആണെന്നുള്ളതാണ് അടുത്ത ഫീച്ചർ. നെക്സ്റ്റ് വന്നാണ് പീരിയോഡിസിറ്റി ഓഫ് കൂപ്പൺ പേയ്മെൻറ്റ്സ്. കൂപ്പൺ പേയ്മെൻറ്റ്സ് മേ ബി മെയ്ഡ് ക്വാർട്ടർലി, ഹാഫ് ഇയർലി ഓർ ആനുവലി. ബോണ്ട്സിൻ്റെ കൂപ്പൺ പേയ്മെൻറ്റ്സ് ആനുവലി തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഒന്നെങ്കിൽ ക്വാർട്ടർലി ആയിരിക്കും, അല്ലെങ്കിൽ ഹാഫ് ഇയർലി ആയിരിക്കും, അല്ലെങ്കിൽ ആനുവലി ആയിരിക്കാം. ക്വാർട്ടർലി ആയിട്ടുള്ള കൂപ്പൺ പേയ്മെൻറ്റ്സിനാണ് കൂടുതൽ ഇൻട്രസ്റ്റ്, മീൻസ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫീച്ചേഴ്സ് ഓഫ് ബോണ്ട്സ് ഡിസ്കസ് ചെയ്തു. റിഡംഷൻ വാല്യൂ, മാർക്കറ്റ് വാല്യൂ, ട്രേഡബിലിറ്റി, പീരിയോഡിസിറ്റി ഓഫ് കൂപ്പൺ പേയ്മെൻറ്റ്സ്. ഇനി വരുന്നതാണ് ടൈപ്സ് ഓഫ് ബോണ്ട്സ്. പല തരത്തിലുള്ള ബോണ്ടിനുണ്ട്. അപ്പോൾ ബോണ്ട്സിൻ്റെ ഫസ്റ്റ് ക്ലാസിഫിക്കേഷനാണ് ഗവൺമെൻറ് ബോണ്ട്സ് ആൻഡ് കോർപ്പറേറ്റ് ബോണ്ട്സ്. ഗവൺമെൻറ് ബോണ്ട്സ് ആർ ഇഷ്യൂഡ് ബൈ RBI ഓൺ ബിഹാഫ് ഓഫ് സെൻട്രൽ ഗവൺമെൻറ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ബിഹാഫിൽ RBI ഇഷ്യൂ ചെയ്യുന്ന ബോണ്ട്സ് ആണ് ഗവൺമെൻറ് ബോണ്ട്സ്. കോർപ്പറേറ്റ് ബോണ്ട്സ് നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റും ഇതിൽ നിന്ന് തന്നെ, കോർപ്പറേറ്റ്സ് ഇഷ്യൂ ചെയ്യുന്നതാണ്. ഗവൺമെൻറ് ബോണ്ട്സ് ഹൈലി സെക്യൂർ ആയിരിക്കും. കോർപ്പറേറ്റ് ബോണ്ട്സ് അത്ര ഒരു സെക്യൂരിറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. ട്രഡീഷണലി കോർപ്പറേറ്റ് ബോണ്ട്സിനെയാണ് നമ്മൾ ഡിബഞ്ചേഴ്സ് എന്നും വിളിച്ചിരുന്നത്. എന്നാൽ ഡിബഞ്ചേഴ്സിനേക്കാളും സെക്യൂരിറ്റി ഉണ്ട് കോർപ്പറേറ്റ് ബോണ്ട്സിന്. അടുത്തതാണ് ഫിക്സഡ് റേറ്റ് ബോണ്ട്സും ഫ്ലോട്ടിംഗ് റേറ്റ് ബോണ്ട്സും. എന്തിൻ്റെ ബേസിലാണ് റേറ്റ് ഫിക്സ് ചെയ്യുന്നതിനും അതിൻ്റെ ബേസിസിൽ ഫിക്സഡ് റേറ്റ് എന്നും ഫ്ലോട്ടിംഗ് റേറ്റ് എന്നും ബോണ്ട്സിനെ ക്ലാസിഫൈ ചെയ്യാം. ഫിക്സഡ് റേറ്റ് ബോണ്ട്സിൽ നമ്മൾ ബോണ്ട് വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കൂപ്പൺ റേറ്റ് ഫിക്സഡ് ആയിരിക്കും. ഇത്ര ശതമാനം, 8%, 9% എന്ന് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കും. ഫ്ലോട്ടിംഗ് റേറ്റ് ബോണ്ട്സിൽ കൂപ്പൺ റേറ്റ് ചേഞ്ചസ് ആസ് പെർ ബെഞ്ച് മാർക്ക്. മിബോർ എന്ന് പറയുന്ന പല ബെഞ്ച് മാർക്ക് റേറ്റുകളുണ്ട്. ആ റേറ്റുകൾ മാറുന്നതനുസരിച്ച് ഫ്ലോട്ടിംഗ് റേറ്റ് ബോണ്ട്സിൻ്റെ കൂപ്പൺ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എത്ര പെർസെൻറ്റേജിലാണ് മാറുന്നത്, എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊക്കെ കൃത്യമായിട്ട് ഫസ്റ്റ് തന്നെ പ്രീ ഡിറ്റർമൈൻഡ് ചെയ്ത് വെച്ചിരിക്കും. എന്നാൽ ഈ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്സ് അനുസരിച്ചിട്ട് ഫ്ലോട്ടിംഗ് റേറ്റ് ബോണ്ട്സിൽ കൂപ്പൺ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. അടുത്തതാണ് രജിസ്റ്റേർഡ് ബോണ്ട്സ് ആൻഡ് ബിയറർ ബോണ്ട്സ്. ഇൻ രജിസ്റ്റേർഡ് ബോണ്ട്സ് പ്രിൻസിപ്പൽ ആൻഡ് ഇൻട്രസ്റ്റ് പെയ്ഡ് ടു പേഴ്സൺസ് ഹൂസ് നെയിം മെൻഷൻ ഇൻ രജിസ്റ്റർ ഓഫ് ബോണ്ട്സ്. രജിസ്റ്റേർഡ് ബോണ്ട്സിൻ്റെ കേസിൽ ബോണ്ട് വാങ്ങുമ്പോൾ ഒരു രജിസ്റ്ററിൽ റെക്കോർഡ് ചെയ്യുന്ന ആളുടെ പേര്, അയാൾക്ക് മാത്രമേ പ്രിൻസിപ്പൽ എമൗണ്ട് ഇൻട്രസ്റ്റ് എമൗണ്ടും ട്രാൻസ്ഫർ ചെയ്യത്തുള്ളൂ. സോ നമുക്കിത് ട്രേഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇൻ ബിയറർ ബോണ്ട്സ് ഇൻട്രസ്റ്റ് ആൻഡ് പ്രിൻസിപ്പൽ പെയ്ഡ് ടു ബോണ്ട് ഹോൾഡേഴ്സ്. ആരുടെ കയ്യിലാണ് ബോണ്ട് ഇരിക്കുന്നത് അയാൾക്ക് ഇൻട്രസ്റ്റും പ്രിൻസിപ്പളും കിട്ടുന്ന ട്രേഡബിൾ ആയിട്ടുള്ള ബോണ്ട്സ് ആണ് ബിയറർ ബോണ്ട്സ്. ഇനി അടുത്തതാണ് കോളബിൾ ബോണ്ട്സ് ആൻഡ് പുട്ടബിൾ ബോണ്ട്സ്. ഇൻ കോളബിൾ ബോണ്ട്സ് ഇഷ്യൂർ ക്യാൻ റിഡീം ദ ബോണ്ട് ബിഫോർ ദ മച്യൂരിറ്റി ഡേറ്റ്. ബോണ്ട് ഇഷ്യൂ ചെയ്യുന്ന കമ്പനിക്ക് മച്യൂരിറ്റി ഡേറ്റിന് മുമ്പ് ബോണ്ട് റിഡീം ചെയ്യാൻ പറ്റുന്ന ബോണ്ട്സ് ആണ് കോളബിൾ ബോണ്ട്സ്. ഇപ്പം 1 ഇയറിലോട്ടാണ് ബോണ്ട് ഇഷ്യൂ ചെയ്തെങ്കിൽ 6 മന്ത്സിൽ തന്നെ കമ്പനിക്ക് ഫൈനൽ പേയ്മെൻറ്റ് നടത്തി ബോണ്ട് റിഡീം ചെയ്യാൻ പറ്റും. ഇൻ പുട്ടബിൾ ബോണ്ട്, ബോണ്ട് ഹോൾഡർ ക്യാൻ ആസ്ക് ഫോർ ദി ഇൻവെസ്റ്റ്മെൻറ്റ് ബാക്ക് ബിഫോർ മച്യൂരിറ്റി. പുട്ടബിൾ ബോണ്ട് നേരെ തിരിച്ച്, ബോണ്ട് ഹോൾഡർ 1 ഇയറിലോട്ടാണ് ബോണ്ട് വാങ്ങിച്ചത്. അപ്പം ആരാണോ വാങ്ങിച്ചത് ആ ബോണ്ട് ഹോൾഡർ പറയുവാണ് എനിക്ക് 6 മാസത്തിനുള്ളിൽ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ചു വേണമെന്ന്. അതാണ് കോളബിൾ ബോണ്ട്സും പുട്ടബിൾ ബോണ്ട്സും. കോളബിൾ ബോണ്ട്സിൽ കമ്പനി കോൾ ബാക്ക് ചെയ്യും, പുട്ടബിൾ ബോണ്ട്സിൽ ഇൻവെസ്റ്റർ കോൾ ബാക്ക് ചെയ്യും. അടുത്തതാണ് കൺവേർട്ടബിൾ ബോണ്ട്സ് ആൻഡ് നോൺ കൺവേർട്ടബിൾ ബോണ്ട്സ്. കൺവേർട്ടബിൾ ബോണ്ട്സ് ക്യാൻ ബി കൺവേർട്ടഡ് ഇൻ ടു പ്രീ ഡിറ്റർമൈൻഡ് നമ്പർ ഓഫ് ഇക്വിറ്റി ഷെയർസ് ആഫ്റ്റർ എ ഫിക്സഡ് പീരീഡ്. ഒരു ഫിക്സഡ് പീരീഡ് കഴിഞ്ഞ് ഇക്വിറ്റി ഷെയർസിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ബോണ്ട്സ് ആണ് കൺവേർട്ടബിൾ ബോണ്ട്സ്. അങ്ങനെ പറ്റില്ലാത്ത ബോണ്ട്സ് ആണ് നോൺ കൺവേർട്ടബിൾ ബോണ്ട്സ്. അടുത്താണ് സീറോ കൂപ്പൺ ബോണ്ട്സ്. സീറോ കൂപ്പൺ ബോണ്ട്സ് എന്ന് പറഞ്ഞാൽ കൂപ്പൺ റേറ്റ് ആ ബോണ്ട്സിൽ 0 ആയിരിക്കും. നോ ഇൻട്രസ്റ്റ് ഓൺ ദീസ് ബോണ്ട്സ്. ഷെയർസ് ഇഷ്യൂഡ് അറ്റ് എ ഡിസ്കൗണ്ട് ആൻഡ് റിഡീംഡ് അറ്റ് പാർ. ഇപ്പം 100 രൂപയുടെ ഒരു ബോണ്ട് 80 രൂപയ്ക്കൊക്കെ ഇഷ്യൂ ചെയ്തിട്ട് ഫൈനൽ സെറ്റിൽമെൻറ്റിൽ 100 രൂപ തിരിച്ചു കൊടുക്കും. അപ്പോൾ ആ ഡിഫറൻസ് ഉണ്ടല്ലോ, ആ 20 രൂപയായിരിക്കും അവരുടെ ഒരു റിട്ടേൺ എന്ന് പറയുന്നത്. അങ്ങനെ കൂപ്പൺ റേറ്റ് ഒന്നുമില്ലാതെ ഫൈനൽ റിഡംഷനിൽ ഒരു പ്രോഫിറ്റ് നൽകുന്ന ബോണ്ട്സുകളാണ് സീറോ കൂപ്പൺ ബോണ്ട്സ്.
അടുത്തതാണ് ജങ്ക് ബോൺസ്. ദീസ് ആർ ഹൈ റിട്ടേൺ ഹൈ റിസ്ക് ബോൺസ് ഇഷ്യൂഡ് ഫോർ ഫിനാൻസിങ് മേർജേഴ്സ് ആൻഡ് അക്വിസിഷൻ. മേർജേഴ്സിൻ്റെ അക്വിസിഷൻസിൻ്റെ ഒക്കെ ടൈമിൽ ഇഷ്യൂ ചെയ്യുന്ന ഹൈ റിട്ടേൺ ഹൈ റിസ്ക് ബോണ്ടുകളാണ് ജങ്ക് ബോൺസ്. അടുത്തതാണ് ബണ്ണി ബോൺസ്. ഹിയർ ബോണ്ട് ഹോൾഡർ ഹാവ് എ ഡിസ്ക്രിഷൻ ടു റീഇൻവെസ്റ്റ് ദ ഇൻട്രസ്റ്റ് ഇൻകം ഇൻ ദ ഇഷ്യൂർ കമ്പനി അഗെയിൻ. ബണ്ണി ബോൺസിൻ്റെ കേസിൽ ബോണ്ട് ഹോൾഡർക്ക് ഒരു ഡിസ്ക്രിഷൻ ഉണ്ട്. ബോണ്ടിന് കൂപ്പൺ റേറ്റ് ഇൻട്രസ്റ്റ് കിട്ടിക്കൊണ്ടേ ഇരിക്കുവാണല്ലോ. ആ ഇൻട്രസ്റ്റ് എമൗണ്ട് വീണ്ടും അതേ കമ്പനിയിൽ ബോണ്ടിൽ തന്നെ റീഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ നൽകുന്ന ബോണ്ടുകളാണ് ബണ്ണി ബോൺസ്. അടുത്തതാണ് ഇൻഡെക്സ്ഡ് ബോൺസ്. ഇൻ കേസ് ഓഫ് ഇൻഡെക്സ്ഡ് ബോൺസ് കൂപ്പൺ പേയ്മെൻറ്റ്സ് ആർ മെയ്ഡ് ബേസ്ഡ് ഓൺ ഇൻഫ്ലേഷൻ റേറ്റ്. ഇൻഫ്ലേഷൻ റേറ്റിനെ ബേസ് ചെയ്തിട്ട് കൂപ്പൺ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഇൻഫ്ലേഷൻ റിസ്ക് പഠിച്ചായിരുന്നു. അപ്പം ഇൻഫ്ലേഷൻ റേറ്റ് നമ്മുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിനേക്കാളും കൂടുതലാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് ഒരു കാര്യമില്ലെന്ന്. അപ്പോൾ ഇവിടെ ഇൻഫ്ലേഷൻ റിസ്ക് മൊത്തത്തിൽ ഒഴിവാക്കാൻ പറ്റുന്ന ബോൺസാണ് ഇൻഡെക്സ്ഡ് ബോൺസ്. കാരണം ഇൻഫ്ലേഷൻ റേറ്റ് കൂടിയാൽ ഇൻഡെക്സ്ഡ് ബോൺസിൻ്റെ കൂപ്പൺ റേറ്റും കൂടും, കുറഞ്ഞാൽ കുറയും. അങ്ങനെയുള്ള ബോൺസുകളാണ് ഇൻഡെക്സ്ഡ് ബോൺസ്. അടുത്തതാണ് യൂറോ ബോൺസ്. ദീസ് ബോൺസ് ആർ ഇഷ്യൂഡ് ഇൻ എ പർട്ടിക്കുലർ കറൻസി ബട്ട് ട്രേഡഡ് ഇൻ അനദർ കറൻസി. ഒരു കറൻസിയിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ യൂറോയിൽ ഇഷ്യൂ ചെയ്തിട്ട് ഡോളറിൽ ട്രേഡിംഗ് നടത്തുന്ന അങ്ങനെയുള്ള ബോണ്ടുകളാണ് യൂറോ ബോണ്ട്. മസാല ബോൺസ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. മസാല ബോൺസ്. ഇറ്റ് ഈസ് എ റുപ്പി ഡിനോമിനേറ്റഡ് ബോണ്ട് ട്രേഡഡ് ഇൻ അനദർ കറൻസി. ഇറ്റ് ഈസ് ആൻ ഇന്ത്യൻ വേർഷൻ ഓഫ് യൂറോ ബോണ്ട്. യൂറോ ബോണ്ട് പോലെ തന്നെ യൂറോ ബോണ്ട് ഏതെങ്കിലും ഒരു കറൻസിയിൽ ഇഷ്യൂ ചെയ്ത് മറ്റ് കറൻസികളിൽ ട്രേഡ് ചെയ്യുന്നു. മസാല ബോണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കറൻസിയിൽ ഇഷ്യൂ ചെയ്തിട്ട് മറ്റ് കറൻസികളിൽ ട്രേഡ് ചെയ്യുന്നു. അതാണ് മസാല ബോണ്ട്. അടുത്തതാണ് സാമുറായ് ബോണ്ട്. സാമുറായ് ബോണ്ട് എന്ന് പറഞ്ഞാൽ ജപ്പാനിൽ ഇഷ്യൂ ചെയ്യുന്ന ബോണ്ടാണ്. ഇറ്റ് ഈസ് എ യെൻ ഡിനോമിനേറ്റഡ് ബോണ്ട് ഇഷ്യൂഡ് ബൈ നോൺ ജപ്പാനീസ് കമ്പനീസ് ഇൻ ജപ്പാൻ. നോൺ ജപ്പാനീസ് കമ്പനീസ് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി ജപ്പാൻ്റെ നാണയമാണല്ലോ യെന്നിൽ ഇഷ്യൂ ചെയ്യുന്ന ബോണ്ടുകളാണ് സാമുറായ് ബോണ്ട്. അടുത്താണ് ഷോഗൺ ബോണ്ട്. ഇറ്റ് ഈസ് ഇഷ്യൂഡ് ബൈ നോൺ ജപ്പാനീസ് കമ്പനീസ് ഇൻ ജപ്പാൻ ആൻഡ് ഡിനോമിനേറ്റഡ് ഇൻ എ കറൻസി അതർ ദാൻ യെൻ. നോൺ ജപ്പാനീസ് കമ്പനീസ് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി ജപ്പാനിൽ ഇഷ്യൂ ചെയ്യുന്ന ബോണ്ടുകളാണിതും. പക്ഷേ ഇതിൻ്റെ ഡിനോമിനേഷൻ യെൻ ആയിരിക്കില്ല, മറ്റേതെങ്കിലും കറൻസികളായിരിക്കും. അടുത്താണ് യാങ്കി ബോണ്ട്. ഇറ്റ് ഈസ് ഇഷ്യൂഡ് ബൈ നോൺ അമേരിക്കൻ എൻറ്റിറ്റി ഇൻ അമേരിക്ക ആൻഡ് ഡിനോമിനേറ്റഡ് ഇൻ $. നോൺ അമേരിക്കൻ എൻറ്റിറ്റീസ് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി അമേരിക്കയിൽ $, ഡിനോമിനേഷനിൽ ഇഷ്യൂ ചെയ്യുന്ന ബോണ്ടുകളാണ് യാങ്കി ബോണ്ട്. അടുത്താണ് സ്റ്റെപ്പ് അപ്പ് ബോണ്ട്സ്. സ്റ്റെപ്പ് അപ്പ് ബോണ്ട്സിൽ എന്ന് പറഞ്ഞാൽ ബോണ്ടിൻ്റെ കൂപ്പൺ റേറ്റ് ഒരു സ്റ്റെപ്പ് പോലെ ആദ്യം ലോവർ ആയിരിക്കും, പിന്നെ കൂടി വരും, അറ്റ് ദ എൻഡ് നല്ല ഹയർ ഇൻട്രസ്റ്റ് കിട്ടും. അങ്ങനെയുള്ള ബോണ്ടുകളാണ് സ്റ്റെപ്പ് അപ്പ് ബോണ്ട്സ്. അടുത്ത ബോണ്ടാണ് സ്റ്റെപ്പ് ഡൗൺ ബോണ്ട്സ്. സ്റ്റെപ്പ് അപ്പ് ബോണ്ട്സിന് നേരെ ഓപ്പോസിറ്റ്. ഫസ്റ്റ് ഹയർ ഇൻട്രസ്റ്റ് കൊടുക്കും, പിന്നെ കുറഞ്ഞ് മച്യൂരിറ്റി ഒക്കെ ആകുമ്പോഴത്തേക്ക് ലോവർ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് 16 ടൈപ്സ് നമ്മൾ പഠിച്ചു. ഇത്രയാണ് ടൈപ്സ് ഓഫ് ബോണ്ട്സ്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ് കോൺവെക്സിറ്റി ഓഫ് ബോണ്ട്സ്. കോൺവെക്സിറ്റി ഓഫ് ബോണ്ട് ഷോസ് ദ ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ബോണ്ട് പ്രൈസ് ആൻഡ് മാർക്കറ്റ് ഇൻട്രസ്റ്റ് റേറ്റ്. ബോണ്ട് പ്രൈസും മാർക്കറ്റ് ഇൻട്രസ്റ്റ് റേറ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കാണിക്കുന്നതാണ് കോൺവെക്സിറ്റി ഓഫ് ബോണ്ട്. നമ്മൾ ഓൾറെഡി ഒന്ന് പറഞ്ഞായിരുന്നു, ബോണ്ട് പ്രൈസ് മാർക്കറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുവാണെങ്കിൽ കുറയും. ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആണ് അവർ തമ്മിലുള്ളത്. ഇഫ് ഇൻട്രസ്റ്റ് റേറ്റ് ഇൻക്രീസസ് ബോണ്ട് പ്രൈസ് വിൽ ഡിക്ലൈൻ ആൻഡ് വൈസ് വേഴ്സ. ആ ഒരു ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് കാണിക്കുന്നതാണ് കോൺവെക്സിറ്റി ഓഫ് ബോണ്ട്. ആ ഗ്രാഫ് കണ്ടോ, കോൺവെക്സ് മിറർ പോലെ ഇരിക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പാണ് കോൺവെക്സിറ്റി ഓഫ് ബോണ്ട് കാണിക്കുന്നത്. ഒരു എക്സാമ്പിൾ നോക്കാം. ഇഫ് കൂപ്പൺ റേറ്റ് ഓഫ് ബോണ്ട് ഈസ് 5%, 5% ആണ് കൂപ്പൺ റേറ്റ് ഓഫ് ബോണ്ട്, ആൻഡ് ഫേസ് വാല്യൂ ഈസ് ₹100. അപ്പം 100 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു ബോണ്ടിന് കൂപ്പൺ റേറ്റ് 5%. അതായത് ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് ഒരു വർഷം കിട്ടുന്നത് 5 രൂപ. ഇനി മാർക്കറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് 8%. അപ്പം നമ്മൾ ഈ 100 രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ബാങ്കിലിട്ടാൽ നമുക്ക് ഒരു വർഷം കൊണ്ട് 8 രൂപ കിട്ടും. ബോണ്ടിലിട്ടാൽ 5 രൂപയെ കിട്ടുള്ളൂ. ഇങ്ങനെ ഒരു കേസിൽ നോ ഇൻവെസ്റ്റർ വിൽ ബൈ ബോണ്ട്. സ്വാഭാവികമാണല്ലോ. ഇൻ സച്ച് എ കേസ് ബോണ്ട് വാല്യൂ വിൽ ബി റെഡ്യൂസ്ഡ് ടു 62.5. ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത 100 ഫേസ് വാല്യൂ ഡിവൈഡഡ് ബൈ
ഫേസ് വാല്യൂ ഇൻറ്റു കറണ്ട് ഇൻട്രസ്റ്റ് ഡിവൈഡഡ് ബൈ മാർക്കറ്റ് ഇൻട്രസ്റ്റ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് 62.5 എന്ന് പറഞ്ഞ വാല്യൂ കിട്ടും. അപ്പം 62.5 ഫേസ് വാല്യൂ ഉള്ള ഒരു ബോണ്ടിന് 5 രൂപ റിട്ടേൺ കിട്ടുവാണെങ്കിൽ അത് 8% റിട്ടേൺ ആയിട്ട് മാറും. അങ്ങനെയാണ് നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുന്നതനുസരിച്ച് ബോണ്ടിൻ്റെ വാല്യൂ കുറച്ച് ബോണ്ടിൻ്റെ ഡിമാൻഡ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ക്ലിയർ ആയോ? അതായത് 100 രൂപയുള്ള ഒരു ബോണ്ടിന് 5 രൂപയാണ് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നത്. പക്ഷേ നമ്മൾ കാൽക്കുലേഷൻ 8 രൂപയാണ് നമുക്ക് മാർക്കറ്റിൽ മറ്റെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുവാണ് കിട്ടുന്നത്. അങ്ങനെ ഒരു കേസിൽ ആ ബോണ്ട് ആരും വാങ്ങാതെ വരും. അപ്പോൾ നമ്മൾ ബോണ്ടിൻ്റെ വാല്യൂ 62.5 കുറച്ചാൽ കൃത്യം 8% ഇൻട്രസ്റ്റ് തന്നെ ആ ബോണ്ടിന് കിട്ടുമെന്ന് കാണിക്കാനായിട്ട് പറ്റും. അങ്ങനെ നമുക്കത് ട്രേഡ് ചെയ്യാൻ പറ്റും. സോ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുന്നതനുസരിച്ച് ബോണ്ട് വാല്യൂ കുറയുന്ന ആ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനെയാണ് നമ്മൾ കോൺവെക്സിറ്റി ഓഫ് ബോണ്ട് എന്ന് പറയുന്നത്. അടുത്താണ് ബോണ്ട് റിസ്ക്. ബോണ്ട് റിസ്കിൽ ഫസ്റ്റ് വരുന്നത് തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് റിസ്ക് ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ബോണ്ടിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുന്നതനുസരിച്ച് ബോണ്ടിൻ്റെ വാല്യൂ കുറയും. അപ്പോൾ ഓൾറെഡി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആൾ 100 രൂപയ്ക്ക് ഒരു 2-3 വർഷം മുമ്പ് ഇത് വാങ്ങിച്ച ആൾക്ക് ഇന്ന് ഇത് വിൽക്കണമെങ്കിൽ 62.5 രൂപയെ കിട്ടത്തുള്ളൂ. അതിൻ്റെ വാല്യൂ കുറഞ്ഞു. അങ്ങനെയുള്ള എക്സാമ്പിൾ മനസ്സിലായല്ലോ? നമ്മുടെ പഴയ എക്സാമ്പിളിനെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ ഈ 100 രൂപയ്ക്കാണ് ഒരാൾ ഈ ബോണ്ട് 2 വർഷം മുമ്പ് വാങ്ങിച്ചത്. ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടിയത് കാരണം ബോണ്ടിൻ്റെ വാല്യൂ 62.5 കുറഞ്ഞു. അങ്ങനെ വരുമ്പോഴത്തേക്കും അയാൾക്ക് പിന്നീട് അത് ട്രേഡ് ചെയ്യുമ്പം കുറഞ്ഞ വിലയിലേ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അയാൾക്ക് നഷ്ടം വരാം. അങ്ങനെയുള്ള റിസ്ക്കാണ് ഇൻട്രസ്റ്റ് റേറ്റ് റിസ്ക്. ഡ്യൂ ടു റൈസ് ഇൻ ഇൻട്രസ്റ്റ് റേറ്റ്, ഡെറ്റ് സെക്യൂരിറ്റീസ് ബിക്കം അൺഅട്രാക്റ്റീവ് ആൻഡ് ദെയർ പ്രൈസസ് വിൽ ഡിക്ലൈൻ. അടുത്തതാണ് ഇൻഫ്ലേഷൻ റിസ്ക്. ഇൻഫ്ലേഷൻ റിസ്ക് നമ്മൾ ടൈപ്സ് ഓഫ് റിസ്ക് മെൻഷൻ ചെയ്തപ്പോൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇൻഫ്ലേഷൻ റേറ്റ് കൂടുവാണെങ്കിൽ നമുക്ക് ഇൻഫ്ലേഷൻ റേറ്റ് കൂടുക എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷൻ റേറ്റ് കൂപ്പൺ റേറ്റിനേക്കാളും കൂടുകയാണെങ്കിൽ ബോണ്ട് ഹോൾഡർക്ക് നഷ്ടമായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പം 100 രൂപയുടെ ഒരു ബോണ്ടിന് 10 രൂപയാണ് കൂപ്പൺ റേറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം 10 രൂപ നമുക്ക് കൂപ്പൺ റേറ്റ് കിട്ടും. അപ്പോൾ ഫൈനൽ റിഡംഷനിൽ ഇതും കൂടെ റീഇൻവെസ്റ്റ് ചെയ്ത് 110 രൂപയാണ് നമുക്ക് ഫൈനലായിട്ട് കിട്ടുന്നതെന്ന് വെച്ചോ. പക്ഷേ ഇൻഫ്ലേഷൻ റേറ്റ് 15%. അപ്പം ഒരു വർഷം കഴിഞ്ഞ് 110 രൂപ കിട്ടിയാലും 100 രൂപയുടെ വാല്യൂവിൻ്റെ അത്ര വരുന്നില്ല. 100 രൂപയുടെ വാല്യൂ ഒരു വർഷം കഴിഞ്ഞ് 115 രൂപയാണ്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞ് നമുക്ക് എന്തരേ കിട്ടുന്നുള്ളൂ? 110 രൂപയെ കിട്ടുന്നുള്ളൂ. അങ്ങനെയുള്ള റിസ്കുകളാണ് ഇൻഫ്ലേഷൻ റിസ്കിൽ വരുന്നത്. ഇൻഫ്ലേഷൻ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റിനേക്കാളും കൂടുതലായി വന്നാൽ വരുന്ന റിസ്ക്കാണ് ഇൻഫ്ലേഷൻ റിസ്ക്. അടുത്തതാണ് ഡിഫോൾട്ട് റിസ്ക്. ഇഷ്യൂവർ ഓഫ് ബോണ്ട് മേ മേക്ക് ഡിഫോൾട്ട് ഓർ ഡിലേ ഇൻ പേയ്മെൻറ്റ് ഓഫ് കൂപ്പൺ റേറ്റ് ആൻഡ് പ്രിൻസിപ്പൾ. ബോണ്ട് ഇഷ്യൂവർ നമുക്ക് കറക്റ്റ് സമയത്ത് കൂപ്പൺ ഇൻട്രസ്റ്റ് തരാതിരിക്കുകയോ അല്ലെങ്കിൽ ഫൈനൽ പേയ്മെൻറ്റ് തരാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വഴിയുള്ള റിസ്ക്കാണ് ഡിഫോൾട്ട് റിസ്ക്. അടുത്തതാണ് കോൾ റിസ്ക്. ഇൻ കേസ് ഓഫ് കോളബിൾ ബോണ്ട്സ്, ഇഷ്യൂവർ മേ കോൾ ടു റിഡീം ദ ബോണ്ട്സ് ബിഫോർ മച്യൂരിറ്റി. കോൾ റിസ്ക് എന്ന് പറഞ്ഞാൽ കോളബിൾ ബോണ്ട്സ് മച്യൂരിറ്റിക്ക് മുമ്പേ റിഡീം ചെയ്യാനായിട്ട് ഇഷ്യൂവർക്ക് വിളിക്കാം. അപ്പം നമ്മളൊരു 5 വർഷം കഴിഞ്ഞ് നമുക്ക് എന്തിനേലും ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടിയായിരിക്കും. ഇപ്പം 5 വർഷം കഴിഞ്ഞ് നമുക്കൊരു വീട് വെക്കണം. അതിനുവേണ്ടിയായിരിക്കും നമ്മൾ ഇപ്പോഴേ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഇൻട്രസ്റ്റ്. പക്ഷെ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും അവർ നമുക്ക് മടക്കി തന്നാൽ നമുക്ക് പ്രതീക്ഷിച്ച ആ ഒരു റിട്ടേൺ അതിൽ നിന്ന് കിട്ടത്തില്ല. അങ്ങനെ നേരത്തെ കോൾ ചെയ്യുന്നത് വഴി ഉണ്ടാവുന്ന റിസ്ക്കാണ് കോൾ റിസ്ക്. അടുത്തതാണ് മാർക്കറ്റബിലിറ്റി റിസ്ക്. ഇഫ് ക്രെഡിറ്റ് ഏജൻസി ഡൗൺഗ്രേഡ്സ് ദ റേറ്റിംഗ് ഓഫ് ബോണ്ട്, ഇറ്റ് വുഡ് ബി ഡിഫിക്കൽട്ട് ടു സെൽ ദ ബോണ്ട്സ് അറ്റ് എ പ്രോഫിറ്റ് ഓർ നോ ലോസ് സിറ്റുവേഷൻ. ഇപ്പോൾ ക്രെഡിറ്റ് ഏജൻസി ബോണ്ടിൻ്റെ റേറ്റിംഗ് കൂട്ടിയാൽ നമുക്കത് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ക്രെഡിറ്റ് ഏജൻസിയുടെ റേറ്റിംഗ് കുറഞ്ഞത് വഴി 100 രൂപയുടെ ഒരു ബോണ്ടിൻ്റെ മാർക്കറ്റബിൾ വാല്യൂ 50 ഇടിയുവാണ്. അപ്പം നമുക്ക് യാതൊരു ലാഭവും കിട്ടത്തില്ല. അങ്ങനെ മാർക്കറ്റ് ചെയ്യാനുള്ള തടസ്സം സൃഷ്ടിക്കുന്ന റിസ്കുകളാണ് മാർക്കറ്റബിലിറ്റി റിസ്ക്. അടുത്തതാണ് ഇവൻറ്റ് റിസ്ക്. സംടൈംസ് ദ എബിലിറ്റി ഓഫ് ദി ഇഷ്യൂവർ ടു പേ ഇൻട്രസ്റ്റ് ആൻഡ് പ്രിൻസിപ്പൽ ഈസ് അഫക്റ്റഡ് ബൈ സർട്ടൻ ഇവൻറ്റ്സ്. ചില ഇവൻറ്റ്സ്, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്, പ്രളയം വന്നു, അല്ലെങ്കിൽ കോവിഡ് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും റെഗുലേറ്ററി ഇഷ്യൂസ്, ഗവൺമെൻറ് എന്തെങ്കിലും നിയമം, ഇപ്പം ബോണ്ടിന് പേയ്മെൻറ്റ് നടത്താതിരിക്കാൻ പാകത്തിൽ എന്തെങ്കിലും റെഗുലേറ്ററി ഇഷ്യൂസ് വന്നു, അല്ലെങ്കിൽ ഇക്കണോമിക് ഡിപ്രഷൻ വന്നു. ഇങ്ങനെ നമുക്ക് അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഇവൻറ്റ്സ് മൂലം ഇഷ്യൂവർക്ക് ഇൻട്രസ്റ്റും ഫൈനൽ സെറ്റിൽമെൻ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പൽ എമൗണ്ടും നമുക്ക് കറക്റ്റ് ടൈമിൽ തരാനായിട്ട് പറ്റാതെ വരുന്നതാണ് ഇവൻറ്റ് റിസ്ക്.
അടുത്തതാണ് ലിക്വിഡിറ്റി റിസ്ക്. സംടൈംസ് ഇറ്റ് വുഡ് ബി ഡിഫിക്കൽട്ട് ടു കൺവേർട്ട് ദ ബോണ്ട് ഇൻ ടു ക്യാഷ് വെൻ റിക്വയർഡ്. ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ എബിലിറ്റി ടു കൺവേർട്ട് ഇൻ ടു ക്യാഷ് ആണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ക്യാഷിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്ന റിസ്ക് ആണ് ലിക്വിഡിറ്റി റിസ്ക്. കാരണം നമ്മൾ അത് ട്രേഡ് ചെയ്യാൻ വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് ഡിമാൻഡ് ഇല്ലാതെ വരിക, അതിൻ്റെ പ്രൈസ് കുറഞ്ഞിരിക്കുക, അങ്ങനെയൊക്കെ മൂലം വരുന്ന റിസ്ക് ആണ് ലിക്വിഡിറ്റി റിസ്ക്. ഫോറിൻ എക്സ്ചേഞ്ച് റിസ്ക് ആണ് അടുത്തത്. ഒക്കേഴ്സ് ഇഫ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് ആർ ഡിനോമിനേറ്റഡ് ഇൻ ഫോറിൻ കറൻസി. നമ്മൾ ഓൾറെഡി പറഞ്ഞു, മസാല ബോൺസ് അല്ലെങ്കിൽ യൂറോ ബോൺസ്, ഇതൊക്കെ ഒരു കറൻസിയിൽ ഇഷ്യൂ ചെയ്തിട്ട് മറ്റ് കറൻസികളിൽ ട്രേഡ് ചെയ്യുവാണ്. അപ്പോൾ ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ ഇഷ്യൂസ് നന്നായിട്ട് ഇത്തരം റിസ്കുകളെ ബാധിക്കും. അപ്പോൾ നമ്മൾ ഫീച്ചേഴ്സ് ഓഫ് റിസ്ക് പഠിച്ചു, ടൈപ്സ് ഓഫ് റിസ്ക് പഠിച്ചു, കോൺവെക്സിറ്റി ഓഫ് റിസ്ക് പഠിച്ചു, ഫീച്ചേഴ്സ് ഓഫ് ബോണ്ട് പഠിച്ചു, ടൈപ്സ് ഓഫ് ബോണ്ട് പഠിച്ചു, കോൺവെക്സിറ്റി ഓഫ് ബോണ്ട് പഠിച്ചു, റിസ്ക് ഓഫ് ബോണ്ട് പഠിച്ചു. ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, താങ്ക് യു ഫോർ ലിസണിങ്.